ഈ കമ്പനിയുടെ താക്കോൽ എന്റെ കയ്യിൽ തന്നെ എത്തും. രാജശ്വരി പഴയ കസേരയിൽ തന്നെ ഇരിക്കും. കൊള്ളാം, ഈ പ്ലാൻ കൊള്ളാം. തൊഴിലാളികളുടെ പണിമുടക്ക് കൊണ്ട് പല കമ്പനികളും മൂടിയിട്ടുണ്ട്. ആ, താൻ ചെന്ന് തൊഴിലാളികളുടെ നേതാവ് ത്യാഗരാജനോട് എന്നെ വന്നൊന്ന് കാണാൻ പറ. തമാശ എന്താണെന്ന് ഇനി നമുക്ക് കാണാം. മൂർത്തി, ആ ചെല്ല് ചെല്ല്. യെസ് മാഡം. എന്താ ഇങ്ങനെ ഇവിടെ തന്നെ നിന്നാ മതിയോ? ജോലിക്കൊന്നും പോണ്ടേ? ജോലിക്ക് പോയാൽ നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? വിവാഹത്തിന് മുന്നേ പ്രണയിച്ചു, വേണ്ടുവോളം കണ്ടു, എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാ ബോറടിക്കും. എന്റെ സ്വാതിയെ എത്ര കണ്ടാലും എനിക്ക് ബോറടിക്കില്ല. സ്വാതിക്ക് കുടിക്കാനുള്ള കഞ്ഞിയാ, ചില പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഗർഭകാലത്ത് കുടിച്ച അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതാ. ചേച്ചിക്ക് ഇതൊക്കെ ആരാ പറഞ്ഞെന്ന്? എന്റെ അനിയത്തിക്ക് വേണ്ടി ഞാൻ ചില പ്രായമായ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയതാ. കുറച്ചുകാലം കഴിയട്ടെ, ഇത് ചേച്ചിക്ക് ഉപകരിക്കും. ഈ ഗർഭകാലത്ത് കുടിക്കേണ്ട കഞ്ഞി ചേച്ചിക്ക് ആവശ്യം വരുമല്ലോ. ഇതൊക്കെ ഡൈനിങ് ടേബിളിൽ വെച്ചാ പോരെ, ഇങ്ങോട്ട് കൊണ്ടുവരണോ? അതിന് മുറിക്ക് പുറത്തെ വിളക്ക് കാണണ്ടേ? ദേ ചൂടാറുന്നതിന് മുമ്പേ കുടിച്ചേക്കണേ. സ്വർഗത്തിലെ കട്ടുറുമ്പ്. തന്റെ ചേച്ചിക്കൊരു മനസ്സില്ലേ മുറിയിലേക്ക് കടന്നു വരുമ്പോ, കണ്ടില്ലേ ആകെ ചമ്മി പോയി. അതിന് ചമ്മ മാത്രം ഇവിടെ നിന്ന് നടന്നില്ലല്ലോ. ഏത് സമയത്ത് അനിയത്തിൽ പറയുക തന്നെ മോളെ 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 എന്ന് വിളിച്ചോണ്ട്. നീ ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്ന് നിന്റെ ചേച്ചിയുടെ വിചാരം. ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്ന ആളാ ഇപ്പോഴും മോള് തന്നെ. ഇതിനെയാണ് കുശുംബ് എന്ന് പറയുന്നത്. തന്നെ വേറെ വീട്ടിലേ കെട്ടിക്കൊണ്ട് പോയെങ്കിൽ ഇവരെന്താ ചെയ്യ? അജയ്, അതെന്റെ ചേച്ചിയല്ല, എന്റെ അമ്മയാ. അവരുടെ ജീവനാ ഞാൻ. മറ്റൊരാളുടെ ഭാര്യയെന്ന് കരുതിയിട്ട് എന്റെ ചേച്ചി എന്നെ ഒഴിവാക്കണോ? ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷെ നമ്മുടെ സ്വകാര്യതയെ മാനിക്കണം. നമ്മുടെ അമ്മയാണ് ഇപ്പൊ ഇങ്ങനെ കടന്നു വന്നെങ്കിൽ അജയ് ഇങ്ങനെ പറയോ? ഇല്ല, സീതേച്ചയെ അജയും അമ്മയായിട്ട് കണ്ടാ മതി, പ്രശ്നം തീർന്നു. ചേച്ചി കുറച്ചുകൂടി മനസ്സിലാക്കുമ്പോ അജയും അമ്മയെ കരുതും. പാവോ എന്റെ ചേച്ചി. പാവോ ചേച്ചി, അനിയത്തിയും കൂടി കെട്ടിപ്പിടിച്ചിരുന്നോ? ഞാൻ പോയേക്കാം. ഇത് വേറൊരു പാവം. അജയ്, ആര് തള്ളി പറഞ്ഞാലും ഞാനെന്റെ ചേച്ചി തള്ളി പറയില്ല കേട്ടോ. സാറിന്റെ അടുക്കളയിലേക്ക് പതിവില്ലാത്തതാണല്ലോ. കറിയുടെ മണം എന്നെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നോ? ശാന്ത പാചകം ചെയ്യാൻ പഠിച്ചു അല്ലേ? ഒക്കെ ഉണ്ടാക്കിയത് സീതമേടാ. അത് പറ ചേച്ചി. കല്യാണിനുള്ള ഭക്ഷണമൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം. അതാ അതിന്റെ ശരി. സത്യം പറഞ്ഞ ഇങ്ങനൊരു ഭാര്യയെ കിട്ടിയ എന്റെ മകൻ ഭാഗ്യവാനാ കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ, കുറച്ചധികം ഇട്ടോളൂ, വിശപ്പ് കാണും. കൃത്യളവിലെ ഞാൻ വിളമ്പു. ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത് എനിക്ക് സഹിക്കില്ല. ശരിയാണ്, വിശക്കുന്നവനെ ഭക്ഷണത്തിന്റെ വില അറിയൂ. പട്ടിണി കിടന്നിട്ടുണ്ടച്ച, അതുകൊണ്ട് തന്നെ ഒരു മണി ചോറ് നിലത്ത് വീണ സ്വാതിയുടെ ചെവിക്ക് പിടിക്കാറുണ്ട്. എന്താ ഇത്, ലവ് ലെറ്റർ ആണോ? അതൊക്കെ ഉണ്ട്. ശാന്തിച്ചി,
ഇത് ഡ്രൈവറുടെ അടുത്ത് കൊടുത്തു വിടണം. ഇപ്പൊ തന്നെ കല്യാണിന്റെ ഓഫീസിൽ എത്തിക്കാൻ പറയണം. പെട്ടെന്ന് പോകാൻ പറയണേ, കല്യാണിന് വിശക്കുന്നുണ്ടാവും. ശരി മാഡം. ഇപ്പോഴാണ് ഇതൊരു വീടായത് മോളെ. കല്യാൺ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോയത് മോളോടുള്ള പിണക്കം കൊണ്ടൊന്നും അല്ലല്ലോ അല്ലേ? എന്തുകൊണ്ട് കഴിക്കുന്നില്ല എന്ന് കല്യൺ പറഞ്ഞതല്ലേ? ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കവും ഇല്ല. ശരി. മാഡം, ത്യാഗരാജൻ എന്താ മാഡം കാണണമെന്ന് പറഞ്ഞത്? താൻ തൊഴിലാളികളുടെ നേതാവ് ചമഞ്ഞ് നടക്കുകയാണ്, ജോലി ഒന്നും ചെയ്യുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അത് കള്ളമാണ് മാഡം. കള്ളമല്ല, കൂലി കൈപ്പറ്റുന്നതിന് കാലതാമസം ഒന്നും താൻ വരുത്തുന്നില്ലല്ലോ. കൃത്യസമയത്ത് ജോലിക്ക് വന്നില്ലെങ്കിൽ താൻ അനുഭവിക്കും. യാചിച്ച് ജീവിക്കേണ്ടവനെയൊക്കെ ഇവിടെ ജോലിക്കെടുത്തതാണ്. എന്റെ തെറ്റ്? യാചകനായി തോന്നുന്നത് മാഡത്തിന്റെ കുഴപ്പമാണ്. പാവപ്പെട്ടവനാണ്, പക്ഷെ യാചകനല്ല. മാഡത്തിനോട് തർക്കുത്തരം പറയുന്നു. ഞങ്ങൾ തൊഴിലാളികൾ അധ്വാനിക്കുന്നവരാണ്, അധ്വാനിച്ച് പണമുണ്ടാക്കാൻ അറിയാം. ആരുടെ മുന്നിലും കൈനീട്ടാറില്ല. എന്നോട് ഇങ്ങനെ ഉറക്കെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? നിങ്ങൾ എന്നെ തല്ലിയല്ലേ? തിരിച്ചതല്ലെന്ന് അറിയാനിട്ടല്ല, സ്ത്രീകളെ ബഹുമാനിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ കാണിച്ച ഈ വൃത്തികേട് ഞാൻ തിരിച്ചു കാണിക്കുന്നില്ല. മാഡം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. ഇവിടത്തെ 150 വരുന്ന നെയ്ത്തു തൊഴിലാളികളുടെ നേതാവാണ് ഞാൻ. എന്ത് നേതാവായാലും എന്താ, പാവപ്പെട്ടവൻ പണക്കാരന്റെ മുന്നിൽ അഹങ്കാരം കാണിക്കരുത്. കാലം മാറിയില്ലേ മാഡം? പിന്നെ ഞങ്ങൾ കലാകാരന്മാരാണ്, ഞങ്ങളുടെ കലയിൽ ഞങ്ങൾക്ക് അഹങ്കാരമില്ല, അഭിമാനമാണുള്ളത്. മാഡത്തിനെ പോലുള്ളവരാണ് അഹങ്കാരം ആഭരണമായി കൊണ്ടു നടക്കുന്നത്. നിനക്ക് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എങ്ങനെ ധൈര്യം വന്നു? ഈ അഹങ്കാരത്തിനുള്ള ശിക്ഷ കൊടുത്തേ പറ്റൂ മാഡം. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നാളെ മുതൽ ഇവന്റെയും ഇവന്റെ തൊഴിലാളികളുടെ ശമ്പളത്തില് മാറ്റമുണ്ടാവും. എത്ര കുറയ്ക്കണമെന്ന് ഞാനത് മൂർത്തിയോട് പറയാം. മാഡം എന്താ ഇത്? ഇപ്പോ കിട്ടുന്ന കൂലി തന്നെ വളരെ കുറവാണ്. എന്റെ ഈ സംസാരത്തിന്റെ പേരിൽ ഇങ്ങനൊരു തീരുമാനമെടുക്കരുത്. തൊഴിലാളികളെ പട്ടിണിക്കിടരുത്. ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. അത് എന്റെ മകനെ കൊണ്ട് ഞാൻ അംഗീകരിപ്പിക്കുകയും ചെയ്യും. അല്ലെങ്കിലും വർക്കിന്റെ നിലവാരം വെച്ച് നിങ്ങൾക്കൊക്കെ തരുന്ന കൂലി ഒരുപാട് കൂടുതലാ. പരമ്പരാഗതമായ നെയ്ത്ത് പുതിയ കാലത്തിനനുസരിച്ച് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, നിലവാരവും ഇല്ല. മാഡം ഞങ്ങളുടെ തൊഴിലിനെ കുറ്റം പറയരുത്, അപമാനിക്കരുത്. ഈ കമ്പനി വളർന്നത് ഞങ്ങളുടെ ചോരയും വിയർപ്പും കൊണ്ടാണെന്ന് മാഡം മറക്കരുത്. അവന്റെ ഒരു ചോരയും വിയർപ്പും, ഇറങ്ങിപ്പോടാ വെളിയിൽ. ഞാൻ പോവാം, പക്ഷേ മാഡത്തിന്റെ ഈ അഹങ്കാരത്തിന് വലിയ വില നൽകേണ്ടി വരും. എന്നെ അപമാനിച്ചു, ഞങ്ങളുടെ കൂലി വെട്ടിക്കുറച്ചു, ഇത് ഞങ്ങൾ സഹിക്കുമെന്ന് മാഡം കരുതുന്നുണ്ടോ? ഈ നിമിഷം മുതൽ ഞങ്ങൾ പണിമുടക്കും. നൂറ്റി 150 തൊഴിലാളികളും കമ്പനിയുമായി സഹകരിക്കില്ല. ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മാഡത്തിന് പിന്നെ മനസ്സിലായിക്കോളും. മാഡത്തിന്റെ പ്ലാൻ ഇത്ര പെട്ടെന്ന് വിജയിക്കുമെന്ന് ഞാൻ കരുതിയില്ല. മൂർച്ച ചെന്ന് ഈ വിവരം കല്യാണോട് പറയും. ഇനി അവൻ ഒരിക്കലും US ലേക്കുള്ള ഓർഡർ കൊടുക്കാൻ കഴിയില്ല.
ഓക്കേ ഓക്കേ കൃത്യസമയത്ത് തന്നെ ഓർഡർ ചെയ്ത ക്ലോത്സ് ഒക്കെ അയക്കാൻ പറ്റും അക്കാര്യം ഞാൻ ഉറപ്പായിരുന്നു സമയം കുറച്ചേ ഉള്ളൂ എന്നറിയാം എങ്കിലും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരു വീഴ്ച ഉണ്ടാവില്ല ഞങ്ങളുടെ തൊഴിലാളികൾ അത്രമാത്രം ആത്മാർത്ഥത ഉള്ളവരാ അവരിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് പറഞ്ഞ ഡേറ്റ് മാറില്ല ഓക്കേ ഓക്കേ ഏജന്റാ വിളിച്ചത് യു എസിൽ നിന്നുള്ള ഓർഡർ കൃത്യസമയത്ത് തന്നെ അയക്കില്ലെന്ന് ചോദിച്ചത് പുള്ളിക്കാരന് ടെൻഷൻ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ നമ്മൾ കൃത്യസമയത്ത് തന്നെ അയക്കുമെന്ന് പറഞ്ഞു ആ സാരികളുടെ ഓർഡർ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വരുമെന്നാ തോന്നുന്നത് ക്യാൻസൽ ചെയ്യാനാ അതെ വേറെ നിവൃത്തിയില്ല സാർ ത്യാഗരായന്റെ നേതൃത്വത്തിൽ നെയ്ത്തു തൊഴിലാളികൾ പടിമുടക്കിയിരിക്കുക അവരിനി ജോലി ചെയ്യില്ലെന്നാ പറയുന്നത് ജോലി ചെയ്യില്ലെന്നോ എന്താ കാരണം ഓർഡർ ചെയ്ത സാരികൾ കൃത്യസമയത്ത് അയച്ചില്ലെങ്കിൽ അത് കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും സാമ്പത്തിക നഷ്ടം ഉണ്ടാവും ഞാൻ കമ്പനി ഏറ്റെടുത്തല്ലേ ഉള്ളൂ അതൊക്കെ എന്റെ വീഴ്ചയായിട്ട് വിലയിരുത്തപ്പെടും അല്ല തൊഴിലാളികൾ പെട്ടെന്ന് പണിമുടക്കാൻ എന്താ കാരണം അവർക്ക് ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്കറിയില്ലല്ലോ അവരിതുവരെ എന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല രാജേശ്വരി മാഡം അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു പിന്നെ കൂലി കുറയ്ക്കുമെന്നും പറഞ്ഞു കൂലി കുറയ്ക്കാനോ അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടില്ലല്ലോ പിന്നെന്തിനാ ഇപ്പൊ അമ്മ അങ്ങനെ പറഞ്ഞത് അതൊന്നും എനിക്കറിയില്ല തൊഴിലാളികൾ നിസ്സഹകരണത്തില അവർ പെട്ടെന്നൊന്നും ജോലിക്ക് കയറുമെന്നും തോന്നുന്നില്ല ഓർഡർ ക്യാൻസൽ ചെയ്യുന്നതാ സാർ നല്ലത് അവസാന നിമിഷം ക്യാൻസൽ ചെയ്യുന്നേക്കാൾ നല്ലത് ഇപ്പൊ ക്യാൻസൽ ചെയ്യുന്നതാ ഏജന്റിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്ക ഓർഡർ ക്യാൻസൽ ചെയ്യാനുള്ള നടപടികൾ ചെയ്തൂടെ സാർ വേണ്ട അങ്ങനെ എടുത്തു ചാടരുത് ഞാൻ തൊഴിലാളികളോട്ടൊന്ന് സംസാരിക്കട്ടെ അവർ കോംപ്രമൈസിനൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നോക്കാം പട്ടിണി കിടക്കേണ്ടി വന്നാലും ഇതിനൊരു പരിഹാരം കാണാതെ നമ്മൾ ജോലിയിൽ പ്രവേശിക്കില്ല ചേട്ടനെടുത്ത തീരുമാനത്തോട് നമ്മൾ എല്ലാ തൊഴിലാളികൾക്കും അനുകൂല നിലപാടാം 150 തൊഴിലാളികളും ജോലി ചെയ്യുന്നത് നിർത്തിയിട്ടുണ്ട് ഇന്ന് വൈകുന്നേരം ടൗണിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തണം നാളെ മുതൽ കമ്പനിക്ക് മുന്നിൽ ഒരു പ്രതിഷേധ ധർണ നമുക്കുണ്ടാക്കണം ശരി എല്ലാ തൊഴിലാളികളും പങ്കെടുക്കണം ശരി എല്ലാവരും അറിയിച്ചേക്ക് ശരി ശരി ത്യാഗരാജൻ ത്യാഗരാജൻ എന്താ പ്രശ്നം പ്രശ്നം മൂർത്തി സാർ പറഞ്ഞു കണ്ടില്ല സാർ ഇങ്ങനെ ഒരു പെരുമാറ്റം രാജേശ്വരി മാഡത്തിനൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു കാരണമില്ലാതാണ് അവരെന്നെ തല്ലിയത് എന്റെ തൊഴിലിനെ അപമാനിച്ചു തൊഴിലാളികളെ അപമാനിച്ചു ഞങ്ങളുടെ കൂലി കുറയ്ക്കാനും തീരുമാനിച്ചു ഇതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ പണിമുടക്കുന്നത് ഇത് എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്ന് എനിക്കിപ്പോ പറയാനൊക്കില്ല അത് ഇവിടെ നിൽക്കുന്ന നിലപാട് പോലിരിക്കും നോക്കൂ അമ്മ എന്തെങ്കിലും ടെൻഷനിൽ പറഞ്ഞായിരിക്കും കൂലി കുറയ്ക്കാനുള്ള തീരുമാനമൊന്നും ഞാൻ എടുത്തിട്ടില്ല അങ്ങനെ എടുക്കുകയില്ല ഇപ്പൊ അമ്മയ്ക്കല്ല എനിക്ക് ആ തീരുമാനം എടുക്കാനുള്ള അധികാരം നിങ്ങളുടെ കൂലിയിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ കുറയ്ക്കില്ല ഞാൻ വാക്കായിരുന്നു നിങ്ങളെ മാത്രം വിശ്വസിച്ച യു എസിൽ നിന്ന് ഈ വലിയ ഓർഡർ ഞാൻ എടുത്തത് സാരി കൃത്യസമയത്ത് കയറ്റി അയക്കണം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് ത്യാഗരാജൻ അറിയാലോ ദേവി ഇത് എല്ലാരും ജോലിയിൽ പ്രവേശിക്കണം ഇതെന്റെ അപേക്ഷയാണ് കൂലി കുറയ്ക്കില്ല എന്ന സാറിന്റെ വാക്ക് ഞാൻ വിശ്വസിക്കാം അതുകൊണ്ട് നമുക്ക് ആ വിഷയം ഇടാം എന്നെ തല്ലിയതിന് തൊഴിലിനെയും തൊഴിലാളികളെ അപമാനിച്ചതിന് മാഡം എന്നോടും തൊഴിലാളികളോടും മാപ്പ് പറഞ്ഞേ നോക്കൂ എന്നെ തല്ലിയതിന് തൊഴിലിനെയും തൊഴിലാളികളെ അപമാനിച്ചതിന് മാഡം എന്നോടും തൊഴിലാളികളോടും മാപ്പ് പറഞ്ഞേ നോക്കൂ അങ്ങനെ ചെയ്താൽ ഞങ്ങൾ സമരം പിൻവലിക്കാം മാഡം മാപ്പ് പറഞ്ഞാൽ ഞങ്ങൾ ജോലിയിൽ തിരികെ കയറാം അത് നടക്കില്ലെന്ന് ഞങ്ങൾക്ക് നിങ്ങൾക്കും അറിയാം മാഡം മാപ്പ് പറയില്ല എങ്കിൽ ഞങ്ങൾ ഈ പണിമുടക്ക് തുടരും അമ്മ ഈ കാണിച്ചത് ശരിയായില്ല
അത് കല്യാൺ സാറിന്റെ അമ്മയോടൊന്നും പറയാൻ പോണ്ട. രാജേശ്വരി മാഡത്തിന്റെ സ്വഭാവം നല്ലതുപോലെ അറിയാമല്ലോ. മാപ്പ് പറയണമെന്ന് മാഡത്തിനോട് പറയാൻ പോയാൽ മുഖം അടച്ചു കിട്ടും. ഓർഡർ ക്യാൻസൽ ചെയ്യുന്നതാ സാർ നല്ലത്. ഇതിന്റെ കോലം കണ്ടിട്ട് ഇത് കുറെ വർഷം മുമ്പ് സെറ്റ് ചെയ്ത ആൽബം എന്നാ തോന്നുന്നേ. എന്നിട്ട് അജയ് കണ്ടിട്ടില്ലെന്നോ? ഇല്ലെന്നേ. ആരുടെ ഫോട്ടോസ് ഇത് നോക്കട്ടെ. ഇതിന്റെ കോലം കണ്ടിട്ട് ഇത് കുറെ വർഷം മുമ്പ് സെറ്റ് ചെയ്ത ആൽബം എന്നാ തോന്നുന്നേ. എന്നിട്ട് അജയ് കണ്ടിട്ടില്ലെന്നോ? ഇല്ലെന്നേ. ആരുടെ ഫോട്ടോസ് ഇത് നോക്കട്ടെ. കണ്ടോ, ഇതൊക്കെ പഴയ ഫോട്ടോസാ. ആരാ ഇതൊക്കെ? എനിക്കറിയില്ല. ആ ആൽബത്തില് മേനോട്ടിനും ചേച്ചിയോടൊപ്പം കല്യാണം നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. ഇത് കണ്ടു കാണൂ. അമ്മേ, ഇങ്ങനൊരു ആൽബം ഇവിടെ ഉള്ളതായി ആരും പറഞ്ഞില്ലല്ലോ. സ്വാതിയെ കണ്ടുപിടിച്ചത് പഴയ ഫോട്ടോസാ. പക്ഷെ നല്ല രസമുണ്ട്. ഞാനിത് മുഴുവനും കാണട്ടെ. അവരുടെ ഫോട്ടോസ് കണ്ടിട്ടില്ല. ഭാഗ്യം. ആ മതി മതി, കണ്ടത്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ സ്വാതി? പ്രഗ്നന്റ് ആണെന്ന് കരുതി വീട്ടുജോലി ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് കണ്ടോട്ടെ. കണ്ടതോളം മതി. എന്തിനാടി നീ ഇതെടുത്തത്? മുറിയിൽ കയറി അതും ഇതൊന്നും എടുക്കരുത്. എന്തെങ്കിലും എടുക്കണമെങ്കിൽ തന്നെ എന്നോട് ചോദിച്ചിട്ടെടുക്കണം. കണ്ടപ്പോ ഒരു കൗതുകത്തിന്. ഒരു ആൽബമല്ലേ അമ്മേ, അതെടുത്ത് തന്നെ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇതില് അത്ര കാര്യമായ ഫോട്ടോസ് ഒന്നും ഇല്ല. എന്നാലും ഇത് ഞാൻ മൂർത്തി ഏൽപ്പിച്ച് ഡിജിറ്റലൈസ് ചെയ്യാവുന്ന കരുതി വെച്ചതാണല്ലോ. നിന്റെയും കല്യാണിന്റെയും കുട്ടിക്കാലത്തെ ഫോട്ടോസ് ആണ് ഇതിലധികവും. ഇത് ഡിജിറ്റലൈസ് ചെയ്ത് മരുമക്കൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാന്ന് ഞാൻ കരുതിയതാ. അത് മൊത്തം നശിപ്പിച്ചു. പിന്നെ എനിക്ക് ദേഷ്യം വരാതിരിക്കും. ഏതായാലും സർപ്രൈസ് പൊളിഞ്ഞു. ഇനിയത് ഞങ്ങൾ കണ്ടിട്ട് കൊണ്ടുപോയാ മതി. ഡിജിറ്റലൈസ് ചെയ്തിട്ട് അത് കണ്ടാ മതി. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ അജയ്. നമ്മൾ ആൽബം കണ്ട എന്താ കുഴപ്പം? എന്ത് പന്തികേട്? ആൽബം കാണണ്ട എന്ന് അമ്മ പറഞ്ഞിട്ടില്ലല്ലോ. ഡിജിറ്റലൈസ് ചെയ്ത് കാണാന്നല്ലേ പറഞ്ഞ. ഒരു പന്തികേടുമില്ല. ഇതുവരെ അജയ് ഈ ആൽബം കണ്ടിട്ടില്ല. അത് ഒളിപ്പിച്ച നിലയിലും ആയിരുന്നു. എന്തോ പ്രശ്നമുണ്ട്. അത് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ കാര്യം.
അവനെ ആണത്തുള്ളവന് നിന്റെ ഈ നമ്പറിലൊന്നും അവൻ വീഴില്ല. ഇങ്ങനെയുള്ള നിരാഹാര സമരമൊക്കെ നടത്തിയിട്ട് എന്റെ മനസ്സ് മാറ്റാമെന്ന് സീത കരുതുന്നുണ്ടെങ്കിൽ തെറ്റി.